കുക്കർ എടുക്കുമ്പോൾ ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിലെ ഈ വാഷർ ഒഴിവാക്കിയിടുക. അതല്ലെങ്കിൽ എയർ ടൈറ്റാക്കിയിട്ടൊക്കെ കൂടി തെറിച്ചു പോകും. അപ്പോൾ അതിൽ വാഷർ വേണ്ട. കുക്കർ എടുക്കുക, തീ കത്തിച്ചിട്ട് പോരെ, അല്ലെങ്കിൽ ഇപ്പോൾ അതൊക്കെ കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ അല്ല തീ പിന്നെ കത്തിക്കുക, അതായിരിക്കും നല്ലത്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുട്ടികളെ ഉദ്ദേശിച്ചുള്ള കുട്ടികൾക്കുള്ള ചെറിയൊരു വീഡിയോ ആണ്. പോപ്കോൺ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പോപ്കോൺ ഇതാ ചോളാപ്പൊരിയാണ്. ആദ്യമൊക്കെ ഞങ്ങളൊക്കെ ചെറുതാവുന്ന സമയത്ത് ചോളാപ്പൊരി എന്ന് പറയുന്നത് ഇപ്പോഴും ചോളാപ്പൊരി എന്ന് തന്നെ പറയാം. പക്ഷെ അത് കിട്ടണമെങ്കിൽ പണ്ടൊക്കെ തിയേറ്ററിൽ പോകേണ്ടി വന്നായിരുന്നു. ഇപ്പം നമുക്കത് കടയിൽ കൂടെ കിട്ടുന്നുണ്ട്. തിയേറ്ററിൽ കൂടെ അല്ല, ഞങ്ങളുടെ അതിനെയൊക്കെ ഒരു ഹിന്ദിക്കാരനാ തോന്നുന്നുണ്ട്, ചാക്കിലേറ്റിട്ട് വരുന്നു ചോളാപ്പൊരിയേ ചോളാപ്പൊരിയേ പറഞ്ഞിട്ട് പറഞ്ഞല്ലേ. ഇപ്പോഴൊന്നും അങ്ങനെ കിട്ടും. ഇപ്പൊ ചോളാപ്പൊരി ഇത് കൂടെ കടയിൽ കൂടെ ഒക്കെ വരുന്നുണ്ട്. കടയിൽ കൂടെ. പക്ഷെ ആദ്യം ഞാൻ ചെറുതാവുന്ന സമയത്തൊക്കെ അവര് ഏറ്റിയും കൊണ്ട് വരികയായിരുന്നു ചെയ്തിരുന്നു. ഒരു ഹിന്ദിക്കാരനെ തോന്നുന്നുണ്ട് ചാക്കും കൊണ്ട്. അന്ന് ഹിന്ദിക്കാരെ കൊണ്ടുവന്നായിരുന്നു. എന്നിട്ട് ഞങ്ങളൊക്കെ വാശി പിടിക്കുക വെച്ചാൽ ഞങ്ങളുടെ അച്ഛമ്മ പറയും, ആ വാശി പിടിച്ചു അയാൾ കൊടുക്കും നിങ്ങളെയൊക്കെ പറയും. നമുക്ക് ഇപ്പോൾ പക്ഷേ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ചോളാപ്പൊരിക്ക് നല്ല ടേസ്റ്റാണ്. അത് ശരിയാ. അത് പാലക്കാട് പോകുമ്പോഴേ കിട്ടും. നമ്മുടെ ഇവിടെ ഇങ്ങനെ അങ്ങനെ കിട്ടിയിരുന്നില്ല. അപ്പോൾ നമ്മളിന്ന് ചോളാപ്പൊരി എങ്ങനെ വീട്ടിലുണ്ടാക്കാന്നുള്ള നോക്കുന്നത്. ശരി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ കിച്ചും കുഞ്ഞിനൊക്കെ അപ്പുറത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ പിന്നെടുക്കുക, ചോളാപ്പൊരി ആദ്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോളാപ്പൊരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കി നോക്കാം. അതിന് ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് വേണ്ട. ചോളാപ്പൊരി നല്ല ഉണങ്ങിയ ചോളമാണ്, കണ്ടില്ലേ, നല്ല ഉണങ്ങിയ ചോളം. പിന്നെ കുറച്ച് ഒരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിലാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് കാണില്ല, വെള്ള കളർ വെയിലായിട്ട്. ഉപ്പ് ഇത്രേ വേണ്ട. കുറച്ച് സാധനങ്ങൾ വേണ്ട. എരിവിന് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. എരിവ് വേണ്ടവർക്ക് മുളക് പൊടി ഇടാം. പക്ഷെ എരിവും കൂടി ഉണ്ടെങ്കിൽ അതിനൊരു രസമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കി നോക്കാം. ഞാനെല്ലാട്ടും ഉണ്ടാക്കണത് എന്നുണ്ടാക്കണത് ഏട്ടനാണ്. അതായിരിക്കും നല്ലത്. ഒരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ എടുത്ത് ഒഴിച്ചിടുക. വണ്ടി പോകണ്ടില്ലേ. അപ്പോൾ അതിൽ ഓയിൽ വെച്ചിട്ടുണ്ട്. ഇല്ലേ, ചോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗ്യാസ് കത്തിക്കുക. ഇതൊന്ന് സെറ്റാക്കട്ടെ. ഇതിപ്പോൾ നമുക്കിത് പണി ഇതൊന്നുമല്ലല്ലോ. അങ്ങനെയുണ്ട്. അല്ലാതെ നമ്മളങ്ങനെ അതിപ്പോൾ നീ ദിവസം ചെയ്യണല്ലേ. അപ്പോൾ അത് കത്തിച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി മാറിക്കിച്ചു അങ്ങോട്ട് മാറിക്ക്. തെങ്ങിന്റെ ചോട്ടിന്ന് മാറിയിരുന്നോ തേങ്ങ വീഴും. അങ്ങോട്ട് മാറിയിരുന്നോ. പണ്ടാണ് പറയാ തെങ്ങ് ചതിക്കില്ല, എന്നൊക്കെ തെങ്ങൊക്കെ ചതിക്കോ. ഒരു വട്ടി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. നല്ല ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പും മുളകൊക്കെ പിടിക്കട്ടെ. ആയിട്ടില്ല കുഞ്ഞിപ്പ് തരാം. അവനായോ ആയോ എത്തി നോക്കുന്നുണ്ടോ. കെട്ടുട്ടോ. അയ്യോ, കാറ്റുകാരൻ കെടുകയാണ്.
അടുക്കള ഒഴിവായിട്ട് പുറത്ത് ഞാൻ മറന്നറിയിച്ച പുറത്ത് നല്ല കാറ്റാണ്, തീ ഇടയ്ക്കിടയ്ക്ക് കെട്ടുപോകുന്നുണ്ട്. അടച്ചു വെക്കേ ഇനി. പോപ്കോൺ ആയതുകൊണ്ട് എന്താ കണ്ടോ മക്കളുടെ ഒരു ഉത്സാഹം. ഇത് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കാം. അത് എണ്ണ നല്ല ഉണ്ടാവുകൊണ്ടാണ് പൊട്ടാൻ കുറച്ച് സമയം. പക്ഷെ എണ്ണ കുറവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കില്ല. മുങ്ങിക്കിടക്കാനുള്ള എണ്ണ വേണം, അല്ലെങ്കിൽ പൊട്ടില്ല. എനിക്ക് ഭയങ്കര തിരക്കാണ്. എന്ത് അടുപ്പത്ത് കൈയിടും വന്നിട്ട് ചിലപ്പോൾ കിച്ചൊക്കെ അങ്ങനെ പൊരിഞ്ഞിട്ടാണ് നിൽക്കണത്. ലയിച്ചാ കൊറോണയുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വീഡിയോ ചെയ്യാൻ നാളെ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിരിക്കണം. എന്നിട്ട് പൊട്ടി വരാത്ത ചൂടായിട്ടില്ലടാ, ചൂടാവില്ല. അവിടുത്തെ അടുക്കളയിൽ പോലെ ആവില്ല. കാറ്റ് വന്നിട്ട് കാറ്റ് കാരണം ചൂട് മെല്ലെ വരുള്ളൂ. കൊറോണയുടെ ക്ഷീണം ചില്ലറ ക്ഷീണമൊന്നുമല്ല, നല്ല ക്ഷീണമാണ് പറഞ്ഞല്ലേ. ഇപ്പോഴും കൂടി ചുമ മാറിയിട്ടില്ല. എത്ര ദിവസമായി? ആ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. യെസ്, ഐ തുടങ്ങിയിട്ടുണ്ട്. ഐ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ അടിയിൽ ചിലപ്പോൾ കരിഞ്ഞ് പിടിക്കും. ആ കുലുക്കി കൊടുക്കുക. അടി ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുക്കറൊന്നും ഇങ്ങനെ കുലുക്കി കൊടുക്കുക. പൊട്ടുന്നുണ്ട്. ചെറിയ പണിയുള്ളൂ, നിസാര പണിയാണ്. പക്ഷേ നമ്മൾ കടയിൽ വാങ്ങുന്നതിന് ടേസ്റ്റും ചൂടോടെ കിട്ടുമല്ലോ, അതുകൊണ്ട് ഇത് നല്ലതാണ്. നല്ല മണം വരുന്നുണ്ട് അല്ലേ? മുളക് പൊടി കുട്ടികൾക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാമെന്നുള്ളൂ. മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആവും. അതുപോലെ ബട്ടറിൽ വേണമെങ്കിൽ ചെയ്യാം. ബട്ടറിൽ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ബട്ടറിൻ്റെ ടേസ്റ്റ് നല്ല നല്ല അടിപൊളിയായിരിക്കും. ഞാൻ അടിയിൽ കരിയും ചിലപ്പോഴേ. നീ ഉണ്ടാക്കി വന്ന് കരിഞ്ഞില്ലേ, അതുപോലെ അവളുണ്ടാക്കിയിട്ട് കരിഞ്ഞു പോയായിരുന്നു. അടി മൊത്തം കരിഞ്ഞു പോയാറല്ലേ. അയ്യോ കെട്ടുവോ? ഇല്ല, അതല്ല, അത് കാറ്റ് ഇങ്ങനെ വീശിയിട്ടേ തീ ശരിക്ക് പിടിക്കുന്നില്ല. ഇത് പുറത്താകൊണ്ടുള്ള പ്രശ്നമാണ്. നമ്മൾ ആദ്യമായിട്ടൊന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. അപ്പം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും വീഡിയോ ഒക്കെ ചെയ്ത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ അല്ലേ. അപ്പം നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. ഈ ഭാഗത്തുള്ള സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല വെയിലാവുകൊണ്ട് വീഡിയോക്ക് ക്ലാരിറ്റി ഇല്ല, അതാണ് പ്രശ്നം. ബാക്ക്ഗ്രൗണ്ടൊക്കെ മഞ്ഞ് പിടിച്ച മാതിരി. ഇത് മഞ്ഞൊന്നല്ല കേട്ടോ, അത് വെയിലാണ്. മഞ്ഞാണെന്ന് വിചാരിക്കണ്ട. നേരം വെളുക്കുന്നതിന് മുന്നേ വീഡിയോ കൊണ്ട് ഇറങ്ങിയതാണെന്ന് വിചാരിക്കണ്ട. ആ സംഭവം റെഡിയാ. ആ ആയി. ആ പൊട്ടലൊക്കെ നിന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫാക്കിയിട്ട് കുറച്ച് നേരം നിൽക്കാം. ഇതൊന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറി രസം ഉണ്ടാവില്ല. ആ ബോർഡ്ക്ക് കുഞ്ഞൂനൊന്നുമില്ല ഏട്ടാ. കുഞ്ഞൂനത്രേ കുഞ്ഞിത് എടുക്കുമ്പോഴേക്ക് തന്നെ കുഞ്ഞിന് വേണോ? വേണ്ടില്ലേ? ഇതിനാ പറ്റുമോ? അതിപ്പോൾ അതിൽ പാത്രത്തിൽ ഇടാൻ സമ്മതിക്കില്ലേ കുഞ്ഞ്? എടുത്താ നമുക്ക് ഒന്നുകൂടെ ഉണ്ടാക്കാം. എങ്ങനെയുണ്ട് കുഞ്ഞ്? വേണ്ടില്ലേ? ഫുള്ള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൊട്ടി വന്നിട്ടുണ്ട് എല്ലാം. ഉപ്പ് കുറവുണ്ടോ? അത് ഉപ്പ് നല്ല ഇട്ടാണല്ലോ.
പാവം. ഇത് എടുത്തിട്ടേ എവിടേക്ക് എടുത്തിട്ട് പോണ്? ആ തരേ അടിയിലുള്ള കുറച്ച് പൊട്ടാൻ ബാക്കിയുണ്ട് അല്ലേ? അത് നമുക്ക് ഒന്നുകൂടെ ഇടാം. കുഞ്ഞു തരേ നമ്മുടെ കുട്ടിക്ക് തരാണ്ട് ആരാ തിന്നാ? ചൂട് അവന് പാത്രം മൊത്തം വേണം ചേട്ടാ. പാത്രം മൊത്തം വേണമെന്നാ? അമ്മ ചേച്ചിയൊക്കെ വരുമ്പോഴേക്കും ഇടയ്ക്കൊന്നും ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റ് അല്ലേ? അതുകൊണ്ട് ഉണ്ടാക്കുന്നിടത്ത് എവിടെ നിന്ന് കണ്ടാലും വാങ്ങാറുണ്ട്. നമ്മളീ പണി പഠിച്ചുകൊണ്ട് പിന്നെ വാങ്ങൽ നിർത്തി. 40 രൂപ ഇപ്പോൾ 40 രൂപയ്ക്ക് വാങ്ങിയൊരു പാക്കറ്റാണത്. 3 പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ? കണ്ടില്ലേ? ആ ബോൾ കെട്ടായിരിക്കും മാറ്റിക്കോ കൂടി. എവിടെ സ്പൂണ്? അയ്യോ പൊട്ടണ്ട. നോട്ടെ കട്ടാക്കൊന്നും വേണ്ട. എന്തിനാ കട്ടാക്കണം? കാലാവസ്ഥ മാറിയത് കൊണ്ട് കേട്ടോ. ഇരുട്ടായി, നല്ല മഴ വരുന്നുണ്ട്. എന്താ വിളിച്ചു പറയണ്ടല്ലോ വണ്ടി കൂടെ? എന്തോ വരുന്നുണ്ട്. 4 കിലോ നേന്ത്രപ്പഴം 100. 4 കിലോ നേന്ത്രപ്പഴം 100. നേന്ത്രക്കൊന്നും വിലയില്ലാണ്ടായി. ഓണ സമയത്തൊക്കെ എന്തായിരുന്നു ഡിമാൻഡ് അല്ലേ? കണ്ടില്ലേ ഫുള്ളും? കണ്ടില്ലേ? കാണില്ല. ഒരു താഴത്തേക്ക് പോവും. 2 പ്രാവശ്യം എടുത്തുണ്ട്. ഒരു പ്രാവശ്യം എടുത്ത് ഞങ്ങൾ തിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പോപ്കോൺ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ഇടാം, ആവശ്യത്തിന് ഉപ്പിടാം, കളർ കിട്ടാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. അത്രേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒരു മിനിറ്റ്. നമ്മുടെ വീഡിയോ ഇതുവരെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. മറക്കാതെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ. മഴ വരുന്നുണ്ട്.